ഹലോ, എല്ലാവർക്കും ഫുഡ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഞാൻ ഇൻസൈറ്റ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തൊരു ബെല്ലൈക്കണം വരും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസും കിട്ടും. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ തലേദിവസം തന്നെ തൈരക്കോരയൊഴിച്ച് വെണ്ണയൊക്കെ മാറ്റി നല്ല മോരായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു 3 പച്ചമുളക്, 2 ഒന്നര കായ എന്ന് പറയുമ്പോൾ ഒരു 150-200 ഗ്രാം വരുന്ന കായ എടുക്കുക. അതെടുത്ത് നിങ്ങളിതുപോലെ 4 മുറിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ ഉരുളിയിലേക്കോ ചീനച്ചട്ടിയിലേക്കോ ഒഴിക്കുക. അത് നന്നായി നല്ല ചൂടായിട്ട് വരുന്ന സമയത്ത് മുഴുവനായിട്ടുള്ള നമ്മുടെ ഉലുവ, അര വേണ്ട, 1/4 ടേബിൾ സ്പൂണോളം ഉലുവ നിങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 പിഞ്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഇതുപോലെ തന്നെ നിങ്ങളൊരു 2 സ്പൂൺ ഉലുവ എടുത്ത് പൊടിച്ച് വെക്കുക കേട്ടോ. നമുക്ക് ലാസ്റ്റ് ചേർക്കാനാണ്. പിന്നെ ചെയ്യേണ്ടത് നിങ്ങൾ ആവശ്യത്തിന് കടുക് ചേർക്കുക. നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ഒന്ന് ലൈറ്റായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് 3 ഉണക്കമുളക്, നമ്മുടെ വറ്റൽ മുളകില്ലേ, അത് 3 എണ്ണം നിങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴട്ടുക. ഇനി ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മൊരിക്കുക. ഇനി നമ്മുടെ കഷ്ണമൊക്കെ വെന്തിരിക്കുന്നതാണ്. നിങ്ങൾ ഇത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കുള്ള ബാക്കി വെള്ളമൊക്കെ വറ്റി ഈ വെളിച്ചെണ്ണയ്ക്ക് ഇടുന്ന ഇതൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഈ ചട്ടിയിലാണല്ലോ, ഞാനിപ്പോൾ ചട്ടിയിൽ ഇത് വേവിച്ചിരിക്കുന്നത്, നിങ്ങൾ വേവിച്ചത് ഏത് പാത്രത്തിലാണോ ആ പാത്രത്തിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നിങ്ങൾ ആ പാത്രം അവിടെ വെച്ചേക്കുക. ആ വെള്ളം കഴുകി നമുക്കിതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇനി ഇതിനകത്തെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഇതൊന്ന് റെഡിയായി വരട്ടെ. ഇതിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരണം. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഞാൻ കപ്പിൽ മെഷർമെൻറ്റ് പറയുന്നത് 250 ml കപ്പിലാണ്. ഇനി നിങ്ങൾ തേങ്ങ എടുക്കുകയാണെങ്കിൽ ഇടത്തരം വലിപ്പമുള്ള 1 തേങ്ങ എടുക്കുക, എന്നിട്ട് ഇതുപോലെ അരച്ച് നിങ്ങളിതിലേക്ക് ചേർക്കുക. 100-150 ഗ്രാം കായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1/2 ലിറ്ററോളം മോരും എടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള അളവാണ്. 1/2 കപ്പ് തേങ്ങ അരപ്പ് ചേർക്കുക. ഈ തേങ്ങ 1 തരി ജീരകം ഇട്ട് നിങ്ങൾ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഒട്ടും നമുക്കിങ്ങനെ കയ്യിലിങ്ങനെ തരിതരിപ്പ് കിട്ടാത്തോണം നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വഴട്ടി യോജിപ്പിക്കാം. ഇത് ഇങ്ങനെയാണ് നമ്മൾ ഈ കുറുക്ക് കാളൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എത്തിക്കുന്നത് കേട്ടോ. നല്ലെണ്ണം ഇളക്കി കൊടുക്കണം. ഇതുപോലെ നല്ല ചൂടുള്ള ചൂട് നിൽക്കുന്ന പാത്രത്തിൽ തന്നെ ചെയ്യാൻ നോക്കുക. ഇനി നമുക്ക് ഈ വെള്ളം എല്ലാം, ഈ അരപ്പെല്ലാം കഴുകി ഇതിലേക്ക് ഒഴിക്കാം. 1/2 ഗ്ലാസ്, 1/4 ഗ്ലാസ് വെള്ളം വരെ ഒഴിച്ചാൽ മതി. ഇനി ഈ വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റി നമ്മൾ ചേർക്കാം. ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ആ കഷ്ണത്തിൽ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൂടാതെ ഈ സമയത്തും ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ചേർക്കേണ്ടത് 1/2 ലിറ്ററോളം മോര്. ആദ്യം ഞാൻ 1/2 ലിറ്റർ ഒഴിച്ചു, ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും 1/2 ലിറ്ററും കൂടി ചേർത്തു. നിങ്ങളതുപോലെ തന്നെ ചേർക്കുക കേട്ടോ, രണ്ടായിട്ട് തന്നെ ചേർക്കുക. അപ്പോൾ നമുക്ക് ഇളക്കാനും എല്ലാത്തിനും ഒരു എളുപ്പം ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഈ പുളിയായി എങ്ങനെയാണ്, ലൈറ്റ് പുളിയുള്ള മോരാണെങ്കിൽ നിങ്ങൾ 1/2 ലിറ്റർ വരെ ചേർക്കുക. നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ 1/2 ലിറ്റർ ചേർക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് കുറുകി വരുമ്പോൾ മാത്രം 1/4 ലിറ്റർ വെള്ളവും കൂടി ചേർക്കുക. എന്നാലാണ് ആ പുളി ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പുളിയുള്ള തൈര് ഇതിന് എടുക്കാതിരിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടിയും 1 ടീസ്പൂണോളം കുരുമുളക് പൊടി. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ആദ്യം ചേർത്തു, വീണ്ടും 1/2 ടീസ്പൂണും കൂടി ചേർക്കുക കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് ഈ പാത്രത്തിൻ്റെ ചൂടിലിരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരും. ഇതിനിടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
ആവശ്യത്തിന് ഉപ്പ് എനിക്കുണ്ട്, നിങ്ങളുടെ പാകത്തിന് നിങ്ങൾ ചേർക്കുക. ഞാൻ കഷ്ണം വേവിച്ചപ്പോൾ അര സ്പൂൺ ഉപ്പിട്ടു, ഇപ്പോഴും അര സ്പൂൺ ഉപ്പിട്ടു, അങ്ങനെ മൊത്തം ഒരു സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. നമ്മുടെ കറി ചെറുതായിട്ട് തിളച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട്, മതി. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചേർക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുറുക്ക് കാളൻ. ഈ പാത്രത്തിൽ തന്നെ ഇത് വെക്കുക കേട്ടോ കുറച്ച് നേരം, അപ്പം നന്നായിട്ട് കുറുകി വരും. ആ ചൂടത്തിരുന്ന് നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.